Hi everyone, welcome back to Learnino. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഡിഫറൻഷ്യബിലിറ്റി, ടാൻജൻസ്, നോർമൽസ്, സ്ലോപ്പ് ഓഫ് ടാൻജന്റ്. അപ്പോൾ അത് ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് MCQs ആണ്. So let us start. First question, if f of x is equal to x cube plus 3x square plus 3x minus 7, then find the value of d by dx of f of x at x equal to 2. അപ്പോൾ നമുക്ക് തന്നിരിക്കുന്ന f of x ഈക്വേഷൻ ആണ്. എന്നിട്ട് x equal to 2 എന്ന് പറയുന്ന പോയിന്റിൽ നമുക്ക് അതിന്റെ ഡെറിവേറ്റീവ് കാണാം. ഓപ്ഷൻസ് തന്നിരിക്കുന്ന വാല്യൂസ് ഏതൊക്കെയാണ്? 23, 24, 27, 30. കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി 27 ആണ്. നമുക്ക് എക്സ്പ്ലനേഷൻ നോക്കാം. നമുക്കറിയാം x raised to n ന്റെ ഡെറിവേറ്റീവ് എന്താ? n into x raised to n minus 1 അല്ലേ? അപ്പോൾ ഇവിടെ f of x തന്നിരിക്കുന്നതിൽ ഓരോ ടേംസിന്റെയും സെപ്പറേറ്റ് ആയിട്ട് ഡെറിവേറ്റീവ് കണ്ടുപിടിക്കാം. സോ ഫസ്റ്റ് x ക്യൂബിന്റെ എന്താ? nx raised to n minus 1 പറയുമ്പോൾ 3 ആണ് n. സോ 3 into x raised to 3 minus 1 അതായത് 3x square plus 3x squareന്റെ എന്താ വരിക? 3x squareന്റെ 3 into ഇവിടുത്തെ n എന്ന് പറയുന്നത് 2 ആണ്. 2 into x raised to 2 minus 1 പറഞ്ഞു കഴിഞ്ഞാൽ x raised to 1 ആണ് വരിക അല്ലേ? സോ 3 into 2 പറഞ്ഞാൽ 6. അപ്പോൾ 6 into x ആണ് വരിക. തേർഡ് ടേം എന്ന് പറയുന്നത് 3x ന്റെ ഡെറിവേറ്റീവ് എന്താ? 3 ഇതാണ് വരിക അല്ലെ? എക്സിന്റെ ഡെറിവേറ്റീവ് എന്ന് പറയുന്നത് 1 ആണ്. സോ 3 ആണ്. ഇനി ലാസ്റ്റ് ടേം 7 അല്ലേ? കോൺസ്റ്റന്റ് അല്ലേ? കോൺസ്റ്റന്റ് ഡെറിവേറ്റീവ് 0 ആണ്. സോ ഈ മൂന്ന് ടേംസ് മാത്രമേ വരുള്ളൂ. 3x square plus 6x plus 3. ഇനി x equal to 2 എന്ന് പറയുന്ന പോയിന്റ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക, വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് കിട്ടുന്ന വാല്യൂ എന്തായിരിക്കും? 3 into 4 plus 12 plus 3 is equal to 27 ആണ് ആൻസർ. Second question, let f of x is equal to x minus 1 by x, then f dash of minus 1 is. ഓപ്ഷൻസ് തന്നിരിക്കുന്നത് 0, 2, 1, minus 2. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി 2 ആണ്. നമുക്ക് നോക്കാം. തന്നിരിക്കുന്ന എഫ് ഓഫ് എക്സ് എന്താ? എക്സ് മൈനസ് 1 ബൈ എക്സ് ആണ് അല്ലെ? അപ്പൊ നമുക്ക് എഫ് ഡാഷ് ഓഫ് മൈനസ് 1 കാണണം. എഫ് ഡാഷ് ഓഫ് മൈനസ് 1 കാണണമെങ്കിൽ ആദ്യം എഫ് ഡാഷ് ഓഫ് എക്സ് കാണാം. അപ്പൊ നമ്മൾ എഫ് ഡാഷ് ഓഫ് എക്സ് എന്ന് പറയുന്നത് നമുക്കറിയാം ഡി ബൈ ഡി എക്സ് ഓഫ് എഫ് ഓഫ് എക്സ് ആണ് അല്ലെ? സോ ഇവിടെ എഫ് ഓഫ് എക്സ് തന്നിരിക്കുന്നത് എക്സ് മൈനസ് 1 ബൈ എക്സ് ആണ്. അപ്പൊ നമുക്കറിയാം എക്സിന്റെ ഡെറിവേറ്റീവ് എന്താ? ഓരോ ടേംസിനെ സെപ്പറേറ്റ് ആയി ഡെറിവേറ്റീവ് കണ്ടുപിടിക്കാം. എക്സിന്റെ ഡെറിവേറ്റീവ് 1 ആണ്. ഇനി 1 ബൈ എക്സിന്റെ ഡെറിവേറ്റീവ് എന്താ? ഇവിടെ ഒരു മൈനസ് ഉണ്ട്, അത് അങ്ങനെ തന്നെ എഴുതി. 1 ബൈ എക്സ് എന്ന് പറയുന്നത് എക്സ് റേസ് ടു മൈനസ് 1 അല്ലേ? സോ എക്സ് റേസ് ടു മൈനസ് 1 പറയുമ്പോൾ n എന്ന് പറയുന്നത് എന്താണ്? മൈനസ് 1 ആണ് അല്ലെ? അപ്പൊ അവിടെ nx റേസ് ടു n മൈനസ് 1 ചെയ്യുമ്പോൾ മൈനസ് 1 into x raised to n എന്ന് പറയുന്നത് മൈനസ് 1 അല്ലെ? അപ്പൊ ഇവിടെ ഈ മൈനസും എന്താവും? ഇത് രണ്ടും കൂടിയിട്ട് പ്ലസ് ആവും. സോ 1 പ്ലസ് ഈ എക്സ് റേസ് ടു എന്താ വരിക? അത് എക്സ് റേസ് ടു മൈനസ് 1 പറയുന്നത് എക്സ് റേസ് ടു മൈനസ് 2 ആണ്. അപ്പൊ ഇത് താഴേക്ക് പോയാൽ പവർ പ്ലസ് ആവും അല്ലെ? അപ്പൊ 1 പ്ലസ് 1 ബൈ എക്സ് സ്ക്വയർ വരും. ക്ലിയർ ആയല്ലോ? ഇനി എക്സിന്റെ വാല്യൂ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എഫ് ഡാഷ് ഓഫ് മൈനസ് 1 ആണ്. അപ്പൊ എക്സ് ഈക്വൽ ടു മൈനസ് 1 കൊടുക്കുക. അപ്പൊ 1 പ്ലസ് 1 ബൈ എക്സ് സ്ക്വയറിൽ എക്സിന് മൈനസ് 1 കൊടുത്തു കഴിഞ്ഞാൽ മൈനസ് 1 ഹോൾ സ്ക്വയർ എന്താ? 1 തന്നെയാണ്. സോ 1 പ്ലസ് 1 വരും. ദാറ്റ് ഇസ് 2 ആണ് ആൻസർ. Third question, if f of x is equal to e raised to 4 log x to the base e, then what is the derivative of f of x? Options തന്നിരിക്കുന്നത് e raised to 4 log x to the base e raised to 4 log x to the base e by x, 4x cube, none of these. Correct answer 4x cube. Option C ആണ്. ഇപ്പോൾ തന്നിരിക്കുന്ന എക്സ്പ്രഷൻ നോക്കുക. എഫ് ഓഫ് എക്സ് ഇക്വൽ ടു ഇ റേസ് ടു 4 ലോഗ് എക്സ് ടു ദ ബേസ് ഇ അല്ലേ? അപ്പൊ നമുക്ക് ഇതിൽ എഫ് ഓഫ് എക്സ് എന്ന് പറയുന്നത് എന്താവും? അതായത് ഒരു ജനറൽ ഫോർമുലയുണ്ട്, ഇത് പഠിച്ചിരിക്കുക. ഇ റേസ് ടു ലോഗ് എക്സ് ടു ദ ബേസ് ഇ, അതായത് ഇത് തന്നെയാണ് ഇവിടെ ബേസ് ആയിട്ട് വന്നിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ഫംഗ്ഷൻ നമുക്ക് എക്സ് എന്ന് റീപ്ലേസ് ചെയ്യാൻ പറ്റും. ഇ റേസ് ടു ലോഗ് എക്സ് ടു ദ ബേസ് ഇ. ഓക്കെ, ഇത് രണ്ടും സെയിം ആണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇതിനെ ഈക്വൽ ടു എക്സ് എന്ന് എഴുതിയാൽ മതി. ഡയറക്റ്റ് ആയിട്ട് ഈ ടേം ആയിട്ട് റീപ്ലേസ് ചെയ്യാൻ പറ്റും. സോ ഇവിടെ എക്സിന് പകരം നമുക്ക് തന്നിരിക്കുന്ന ക്വസ്റ്റ്യനിൽ ഇ റേസ് ടു ലോഗ് ടു ദ ബേസ് ഇ എക്സ് റേസ് ടു 4 ആണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് എക്സ് റേസ് ടു 4 ആയിട്ട് റീപ്ലേസ് ചെയ്യാൻ പറ്റും അല്ലെ? ഇനി എക്സ് റേസ് ടു 4 എന്ന് കിട്ടി എഫ് ഓഫ് എക്സ്. അപ്പോൾ എക്സ് റേസ് ടു 4ന്റെ ഡെറിവേറ്റീവ് എന്താ? 4x ക്യൂബ് അല്ലെ? nx റേസ് ടു n മൈനസ് 1 അല്ലേ? അപ്പോൾ 4 into x റേസ് ടു 4 മൈനസ് 1 പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? 4 into x ക്യൂബ് ആണ് ആൻസർ. Fourth question, slope of the straight line 4x plus 6y minus 8 is equal to 0 is. അപ്പോൾ നമുക്ക് ഒരു സ്ട്രെയിറ്റ് ലൈൻ്റെ ഇക്വേഷൻ തന്നിട്ടുണ്ട് അല്ലെ? അപ്പോൾ ഇതിൽ സ്ലോപ്പ് ആണ് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുള്ളത്. ഓപ്ഷൻസ് തന്നിരിക്കുന്നത് എ മൈനസ് 2/3, ബി 2/3, സി 2 ആൻഡ് ഡി മൈനസ് 2. കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ മൈനസ് 2/3 ആണ്. നമുക്ക് നോക്കാം. സ്ലോപ്പ് m is equal to, സ്ലോപ്പ് എന്ന് പറയുന്നത് എന്താ? റേറ്റ് ഓഫ് ചേഞ്ച് ഓഫ് y വിത്ത് റെസ്പെക്ട് ടു എക്സ് അല്ലെ? dy by dx എന്ന് പറയുന്നത് നമ്മൾ സ്ലോപ്പ് ഓഫ് ദി ഇക്വേഷൻ ആണ്. അപ്പോൾ m എന്ന് പറയുന്നത് ജനറലി നമ്മൾ ഡിഫൈൻ ചെയ്യുന്നത് -a/b ആണ്. ഈ ഒരു ഫോർമുല നോട്ട് ചെയ്യുക. ദാറ്റ് ഈസ് ജനറൽ
ഇക്വേഷൻ, അതായത് ഒരു സ്ട്രേറ്റ് ലൈൻ്റെ ജനറൽ ഇക്വേഷൻ ax plus by plus c is equal to 0 ആണ് കൺസിഡർ ചെയ്യാം എങ്കിൽ അതിൻ്റെ സ്ലോപ്പ് m is equal to എന്താണ് -a/b ആണ്. ഓക്കെ, ax plus by plus c, അതായത് എക്സിൻ്റെ കോഎഫിഷ്യൻ a, വൈയുടെ കോഎഫിഷ്യൻ b, അങ്ങനെയാണെങ്കിൽ സ്ലോപ്പ് m is equal to -a/b. അപ്പോൾ നമുക്ക് തന്നിരിക്കുന്ന ഇക്വേഷനും ഈ ജനറൽ ഇക്വേഷനും കമ്പയർ ചെയ്യാം. അപ്പോൾ എയും ബിയും സിയും വാല്യൂസ് കിട്ടുമല്ലോ. നമുക്ക് ആവശ്യമുള്ളത് ജസ്റ്റ് എയും ബിയും മാത്രം മതി. അപ്പോൾ നമുക്ക് സ്ലോപ്പ് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ഈ രണ്ട് ഇക്വേഷൻസും കമ്പയർ ചെയ്യാം. അപ്പോൾ നമുക്ക് എ എന്ന് പറയുന്നത് എക്സിൻ്റെ കോഎഫിഷ്യൻ 4 കിട്ടി, ബി എന്ന് പറയുന്നത് വൈയുടെ കോഎഫിഷ്യൻ 6 കിട്ടി. ഇനി സ്ലോപ്പ് എന്താണ്? m is equal to -a/b, അതായത് -4/6. ഇതിൽ 2 ആണ് കോമൺ ഫാക്ടർ. അപ്പോൾ താഴത്തെ 2 പോയി കഴിഞ്ഞാൽ 3, സോ -2/3 ആണ് കറക്റ്റ് ആൻസർ. Fifth question, two lines are said to be perpendicular if the product of their slope is equal to. രണ്ട് ലൈൻസ് പെർപെൻഡിക്കുലർ ആവുമെങ്കിൽ, അതായത് പെർപെൻഡിക്കുലർ ആവണമെങ്കിൽ അവരുടെ ആ രണ്ട് ലൈൻസിൻ്റെയും സ്ലോപ്പിൻ്റെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത്, സപ്പോസ് m1 എന്ന് പറയുന്നത് ഫസ്റ്റ് ലൈനിൻ്റെ സ്ലോപ്പ്, m2 എന്ന് പറയുന്നത് സെക്കൻഡ് ലൈനിൻ്റെ സ്ലോപ്പ്, ഇതിൻ്റെ രണ്ടിൻ്റെ പ്രോഡക്റ്റ് വാല്യൂ എന്തായിരിക്കും എന്നാണ് ചോദിക്കുന്നത്. ഓപ്ഷൻസ് തന്നിരിക്കുന്നത് -1, 0, 1, 1/2. കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ -1 ആണ്. എക്സ്പ്ലനേഷൻ നോക്കാം. When two lines are perpendicular, then the product of their slope is equal to -1. അതായത് എപ്പോഴും അത് അറിഞ്ഞിരിക്കുക, അതായത് പ്രോഡക്റ്റ് രണ്ട് ലൈൻസ് പെർപെൻഡിക്കുലർ ആണെങ്കിൽ ആ രണ്ട് ലൈൻസിൻ്റെയും സ്ലോപ്പിൻ്റെ പ്രോഡക്റ്റ് എന്തായിരിക്കും? -1 ആയിരിക്കും വാല്യൂ. ഓക്കെ. Sixth question. If the slope of the tangent to the curve xy plus ax plus by is equal to 0 at the point 1, 1 on it is 2, then the values of a and b are. അപ്പോൾ നമുക്ക് ഇവിടെ സ്ലോപ്പ് ഓഫ് ദ ടാൻജന്റ് ടു ദ കർവ് ആണ് വാല്യൂ 2 തന്നിരിക്കുന്നത്. മനസ്സിലായി? സ്ലോപ്പിന്റെ വാല്യൂ ആണ് 2 തന്നിരിക്കുന്നത്. നമ്മുടെ ജനറൽ ഇക്വേഷൻ ആണ് തന്നിരിക്കുന്നത് xy plus ax plus by is equal to 0. പോയിന്റ് തന്നിട്ടുണ്ട് 1, 1. എങ്കിൽ എയുടെയും ബിയുടെയും വാല്യൂസ് ആണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ 1, 2, ബി 1, -2, സി -1, 2 and d -1, -2. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്, 1, -2. എങ്ങനെയാണ് വരുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് a plus b plus 1 is equal to 0. അതായത് എക്സും വൈയും, ഇപ്പോൾ x, yയിൽ 1, 1 അല്ല തന്നിരിക്കുന്നത്, എക്സിനും വൈക്കും 1 വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. നമുക്ക് തന്നിട്ടുണ്ടല്ലോ ഈ ഒരു പോയിന്റ് ആണെന്ന്, 1, 1 എന്ന് പറയുന്ന പോയിന്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ x = 1 ആണ്, y = 1 ആണ്. സോ ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് നമുക്ക് തന്നിരിക്കുന്ന xy plus ax plus by is equal to 0ൽ എക്സിനും വൈക്കും 1 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. സോ ഫസ്റ്റ് ടേം 1 ആവും, സെക്കൻഡ് ടേം a ആവും, തേർഡ് ടേം b. ദാറ്റ് ഈസ് അത് എങ്ങനെ ഓർഡർ ചെയ്യാലും കുഴപ്പമില്ല. a plus b plus 1 is equal to 0 കിട്ടി അല്ലേ. ഇനി നമുക്ക് നെക്സ്റ്റ് ഇക്വേഷൻ എന്ന് പറയുന്നത്, ഇതിൽ നമുക്ക് തന്നിരിക്കുന്ന അതേ എക്സ്പ്രഷൻ തന്നെ എടുക്കുക. xy plus ax plus by is equal to 0. അതിൽ ത്രൂ ഔട്ട് നമ്മൾ ഡെറിവേറ്റീവ് എടുക്കുക. ഡെറിവേറ്റീവ് എടുക്കുമ്പോൾ വിത്ത് റെസ്പെക്ട് ടു എക്സ് ആണ് എടുക്കുന്നത്. ഓക്കെ, അത് ശ്രദ്ധിക്കുക. d/dx ഓഫ് ഈച്ച് ടേം ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ടേം എന്ന് പറയുന്നത് x × y ആണ്. അപ്പോൾ ചെയിൻ റൂൾ എന്ന് പറയുന്നത് എന്താ? d/dx ഓഫ് x × y എന്ന് പറയുന്നത് എന്താണ്? അതായത് ഫസ്റ്റ് ഫംഗ്ഷൻ ഇൻറ്റു ഡെറിവേറ്റീവ് ഓഫ് സെക്കൻഡ് പ്ലസ് ഡെറിവേറ്റീവ് ഓഫ് ഫസ്റ്റ് ഇൻറ്റു ഫസ്റ്റ് ഫംഗ്ഷൻ ഇൻറ്റു ഡെറിവേറ്റീവ് ഓഫ് സെക്കൻഡ് പ്ലസ് സെക്കൻഡ് ഫംഗ്ഷൻ ഇൻറ്റു ഡെറിവേറ്റീവ് ഓഫ് ഫസ്റ്റ്. അതാണ് ചെയിൻ റൂൾ. ഓക്കെ, അപ്പോൾ ഏത് വേണമെങ്കിലും ഫസ്റ്റ് ഫംഗ്ഷൻ എടുക്കാം. എക്സ് ആയാലും വൈ ആയാലും സെയിം തന്നെയാണ്. സോ എക്സ് ഇൻറ്റു ഡെറിവേറ്റീവ് ഓഫ് y വിത്ത് റെസ്പെക്ട് ടു x, അതായത് dy/dx, അതിനെ നമ്മൾ y ഡാഷ് ആയിട്ട് എഴുതാം. ഓക്കെ, അല്ലെങ്കിൽ dy/dx എന്ന് എഴുതാം, അതും കറക്റ്റ് തന്നെയാണ്. അപ്പോൾ x × y ഡാഷ് പ്ലസ് നെക്സ്റ്റ് ടേം എന്താ വരിക? സെക്കൻഡ് ഫംഗ്ഷൻ, അതായത് y ഇൻറ്റു ഡെറിവേറ്റീവ് ഓഫ് x വിത്ത് റെസ്പെക്ട് ടു x എന്താ വരിക? dx/dx 1 ആണ് അല്ലേ. അപ്പോൾ xy ഡാഷ് പ്ലസ് y കിട്ടി അല്ലേ. അതാണ് ഫസ്റ്റ് ടേം xyയുടെ ഡെറിവേറ്റീവ്, xy ഡാഷ് പ്ലസ് y. അപ്പോൾ സെക്കൻഡ് സ്റ്റെപ്പ് നോക്കുക, xy ഡാഷ് പ്ലസ് y അങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് axന്റെ ഡെറിവേറ്റീവ്, axന്റെ, അതായത് ഇവിടുത്തെ ഈ സെക്കൻഡ് ടേം കേട്ടോ, axന്റെ ഡെറിവേറ്റീവ് എന്താ വരിക? a കോൺസ്റ്റന്റ് മാറ്റി ചെയ്താൽ xന്റെ ഡെറിവേറ്റീവ് വിത്ത് റെസ്പെക്ട് ടു x 1 ആണ്. സോ അത് a കിട്ടി. ഇപ്പോൾ തേർഡ് സെറ്റ് കിട്ടി. നെക്സ്റ്റ് ലാസ്റ്റ് byയുടെ ഡെറിവേറ്റീവ്, നമുക്കറിയാം b കോൺസ്റ്റന്റ് മാറ്റി എഴുതി, yയുടെ ഡെറിവേറ്റീവ് വിത്ത് റെസ്പെക്ട് ടു x നെ നമ്മൾ y ഡാഷ് ആയിട്ട് എഴുതാം. സോ by ഡാഷ് is equal to 0. 0ന്റെ പിന്നെ അങ്ങനെ തന്നെ എഴുതുക. അപ്പോൾ അങ്ങനെയാണ് ഈ ഇക്വേഷൻ xy ഡാഷ് പ്ലസ് y പ്ലസ് a പ്ലസ് by ഡാഷ് equal to 0 കിട്ടുന്നത്. ഇതിൽ നിന്ന് y ഡാഷ് മാത്രം സെപ്പറേറ്റ് ചെയ്യാം. അപ്പോൾ നമുക്കറിയാം ഇവിടെ ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് ടേം y ഡാഷിന്റെ ടേംസ് അല്ലേ, അത് ഗ്രൂപ്പ് ചെയ്യാം. അപ്പോൾ y ഡാഷ് ഇൻറ്റു a പ്ലസ് b അല്ലേ ഇസ് ഈക്വൽ ടു ബാക്കി ടേംസ് എന്താ? a പ്ലസ് y. ഈ a പ്ലസ് വൈനെ നമ്മൾ ആർച്ചസിൽ കൊണ്ടുപോകാം. അപ്പോൾ മൈനസ് ഓഫ് a പ്ലസ് y എന്ന് എഴുതിക്കൂടെ. എന്നിട്ട് ഈ a പ്ലസ് ബിനെ റൈറ്റ് സൈഡിൽ കൊണ്ടുപോകുക. അപ്പോൾ നമുക്ക് y ഡാഷിന്റെ ഇക്വേഷൻ കിട്ടും. അതാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്.
y dash is equal to minus of a plus y by x plus b. Clear ആയല്ലോ? ഇതിൽ x plus b ആണ് കേട്ടോ, സോറി ഇവിടെ x ആണ്, ഇത് x ആണ്, a അല്ല. അപ്പോൾ കാരണം y ഡാഷിന്റെ കോഎഫിഷ്യൻസ് എന്ന് പറയുന്നത് x ഉം b ഉം അല്ലേ, a അല്ല കേട്ടോ. അപ്പോൾ y dash into x plus b plus y plus a is equal to 0 ആണ് വരിക അല്ലേ. അപ്പോൾ നമ്മൾ ആ y ഡാഷിന്റെ ടേം മാത്രം LHS വെക്കുക, ബാക്കി RHS കൊണ്ടുപോയി. സോ y dash into x plus b is equal to minus of a plus y കിട്ടി. അപ്പോൾ y dash എന്ന് പറയുന്നത് എന്താ, ഇപ്പോൾ ഈ y ഡാഷിന്റെ കോഎഫിഷ്യന്റ് RHS കൊണ്ടുപോയാൽ ഡിനോമിനേറ്ററിൽ വരും. സോ y dash is equal to minus of y plus a by x plus b. ക്ലിയർ ആയല്ലോ? ഇനി നമ്മൾ എക്സിനും വൈക്കും 1ന്റെ വാല്യൂ അല്ലേ ക്വസ്റ്റ്യനിൽ തന്നിരിക്കുന്നത്, സോ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. അത് ഈക്വൽ ടു 2 ആണെന്ന് തന്നിട്ടുണ്ട്. കാരണം ഇപ്പൊ നമ്മൾ കിട്ടിയ ഇക്വേഷൻ എന്താ, ഈ y ഡാഷ് എന്ന് പറയുന്നത് എന്താ, അതാണ് സ്ലോപ്പ് ഓഫ് ദ ഇക്വേഷൻ അല്ലേ. അപ്പോൾ സ്ലോപ്പ് ഓഫ് ദ ലൈൻ എന്ന് പറയുന്നത് y ഡാഷ് ആണ്. അപ്പോൾ y ഡാഷിന്റെ ഇക്വേഷൻ ആണ് നമുക്കിപ്പോൾ കിട്ടിയത്. എക്സും വൈയും വാല്യൂസ് ക്വസ്റ്റ്യനിൽ 1 തന്നിട്ടുണ്ട്. അപ്പോൾ എക്സിന് 1ഉം വൈക്ക് 1ഉം കൊടുക്കാം. സോ നമുക്ക് ഇക്വേഷനിൽ അപ്പോൾ എന്താ ചേഞ്ച് വരിക, ഇതിന്റെ വാല്യൂ നമുക്ക് ഓൾറെഡി തന്നിട്ടുണ്ട്. സ്ലോപ്പ് എന്ന് പറയുന്നത് വാല്യൂ 2 ആണ് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. ക്ലിയർ അല്ലേ? സോ RHS നമുക്ക് ഈ y dash is equal to 2 ആണ് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ കിട്ടിയ എക്സ്പ്രഷൻ എന്താ, മൈനസ് ഓഫ് a plus 1 by 1 plus b. അപ്പോൾ അത് ഈക്വൽ ടു 2 എന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തോടെ, കാരണം y dash 2 ആണ് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് റീഅറേഞ്ച് ചെയ്യാം. അപ്പോൾ നമുക്ക് 2 plus 2b plus a plus 1 equal to 0. ഇനി ഇവിടെ നമുക്ക് a എന്ന് പറയുന്നത് a plus 1 എന്ന് പറയുന്നത് നമ്മൾ ഓൾറെഡി ഇവിടെ ഫസ്റ്റ് ഇക്വേഷൻ കൺസിഡർ ചെയ്യാം കേട്ടോ. അതൊന്ന് ഇറേസ് ചെയ്തോട്ടെ. ഇവിടെ ഫസ്റ്റ് ഇക്വേഷനിൽ തന്നെ a plus 1 is equal to minus b എന്ന് എഴുതിക്കൂടെ, ബിനെ RHS കൊണ്ടുപോകും, അപ്പോൾ മൈനസ് ബി ആവില്ലേ. അപ്പോൾ ഇവിടെ ഈ a plus 1ന് മൈനസ് ബി കൊടുക്കുക. ഓക്കെ, കാരണം അല്ലാതെ നമുക്ക് a അല്ലെങ്കിൽ b കണ്ടുപിടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഒരു അൺനോൺ വേറൊരു അൺനോണിന്റെ ടേംസിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. അപ്പോൾ 2 plus 2b minus b is equal to 0. ഇതിൽ നിന്ന് b is equal to -2 കിട്ടില്ലേ. അപ്പോൾ പിന്നെ a plus 1 എന്ന് പറയുന്നത് മൈനസ് ബി ആണ്. അപ്പോൾ അതിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ a is equal to എന്ത് കിട്ടും, 1 എന്നുള്ള വാല്യൂ കിട്ടും. 7th question, the equation of the normal to the curve y is equal to sin x at 0, 0 is. അപ്പോൾ നമുക്ക് തന്നിരിക്കുന്ന ഓപ്ഷൻസ് എന്ന് പറയുന്നത് x equal to 0, y equal to 0, x plus y equal to 0, x minus y equal to 0. കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി, x plus y is equal to 0 ആണ്. നമുക്ക് തന്നിരിക്കുന്ന ഇക്വേഷൻ എന്താ, y is equal to sin x ആണ് അല്ലേ. അപ്പോൾ ഇവിടെ ഇക്വേഷൻ ഓഫ് നോർമൽ എന്ന് പറയുന്നത് നമുക്കറിയാം. ആദ്യം ഇക്വേഷൻ ഓഫ് നോർമൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ y minus y naught is equal to minus 1 by f dash of x naught into x minus x naught ആണ്. ഇത് തിയറിയിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യമാണ് അല്ലേ. അപ്പോൾ ഇവിടെ y minus y naughട്ടും x minus x naught എന്ന് പറയുന്നത് ഈ x naughട്ടും y naughട്ടും നമുക്ക് ക്വസ്റ്റ്യനിൽ തന്നിരിക്കുന്നത് എന്താ, 0, 0. അതായത് x naught, y naught 0, 0 എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ 0 വരും, ഈ ടേമും 0 ആണ് വരിക. അതാണ് y minus 0 is equal to ഇനി minus 1 by ഇതെന്താ, ഈ f dash of x naught എന്നത് സ്ലോപ്പ് ആണ് m. ആ mന്റെ വാല്യൂ ആദ്യം നമ്മൾ കണ്ടുപിടിക്കണം അല്ലേ. അപ്പോൾ m എന്ന് പറയുന്നത് നമുക്ക് നോർമലിന്റെ കേസിൽ, നോർമൽ ലൈനിന്റെ കേസിൽ നമുക്ക് സ്ലോപ്പ് എന്ന് പറയുന്നത് എന്താ, -1 by ഇനി dy by dx ആണെന്ന് അറിയാം. അതും തിയറിയിൽ നമ്മൾ ഡിസ്കസ് ചെയ്താണ് അല്ലേ. അപ്പോൾ -1 by dy by dx ആണ് സ്ലോപ്പ് ഓഫ് ദ നോർമൽ. അപ്പോൾ dy by dx കാണണമെങ്കിൽ നമുക്ക് തന്നിരിക്കുന്ന ക്വസ്റ്റ്യനിൽ y എന്താ, sin x ആണ്. അപ്പോൾ dy by dx എന്താ, cos x ആണ് അല്ലേ. അപ്പോൾ dy by dx at 0, 0 ഈ പോയിന്റിലാണ് നമുക്ക് ആവശ്യം. 0, 0 എന്ന് പറഞ്ഞാൽ x naught y naught എന്ന് പറയുന്ന പോയിന്റ് 0, 0 ആണ്. അതിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. സോ x equal to 0 കൊടുക്കുക. അപ്പോൾ cos 0ന്റെ വാല്യൂ എന്താ, 1. ഇനി നമുക്ക് സ്ലോപ്പ് ഓഫ് നോർമൽ എന്താ, -1 by dy by dx. അപ്പോൾ -1 by 1 is equal to -1. ഇനി നമ്മുടെ മെയിൻ ഇക്വേഷനിൽ y minus 0 is equal to അവിടെ സ്ലോപ്പിന് പകരം -1 കൊടുക്കുക ഇൻറ്റു x minus 0. ഇത് ജസ്റ്റ് റീഅറേഞ്ച് ചെയ്യുക. അതായത് y minus 0 പറഞ്ഞാൽ y, -1 ഇൻറ്റു x എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ -x. അപ്പോൾ ഈ എക്സിനെ ഇനി LHS കൊണ്ടുപോയാൽ x plus y is equal to 0. ഇതാണ് ഇക്വേഷൻ. 8th question, the tangent to the curve y is equal to e raised to 2x at the point 0, 1 meet the x-axis at a 0, 1, b 2, 0, c -2, 0 and d -1 by 2, 0. Correct answer option D ആണ്, -1 by 2, 0. നമുക്ക് തന്നിരിക്കുന്ന കർവിന്റെ ഇക്വേഷൻ തന്നിട്ടുണ്ട് y is equal to e raised to 2x അല്ലേ. പോയിന്റ് തന്നിരിക്കുന്നത് 0, 1 ആണ്. ഇനി മീറ്റ് ചെയ്യേണ്ടത് എക്സ് ആക്സിസിലാണ്. അപ്പോൾ ഇതാണ്, ഇത്രയും കണ്ടീഷൻസ് ആണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ തന്നിരിക്കുന്ന ഇക്വേഷൻ എന്താ, കർവിന്റെ ഇക്വേഷൻ ആണ് y is equal to e raised to 2x. അപ്പോൾ ആദ്യം തന്നെ നമുക്ക്
ഇവിടെ dy by dx കണ്ടുപിടിക്കണം അല്ലേ. dy by dx എന്ന് പറയുമ്പോൾ e raised to 2x ന്റെ ഡെറിവേറ്റീവ് എന്ന് പറയുന്നത് e raised to x ന്റെ ഡെറിവേറ്റീവ് ആ ഫംഗ്ഷൻ തന്നെയാണ് വരിക. ഓക്കെ, അതായത് e raised to x തന്നെ വരും. ഇനി ഇൻറ്റു ഡെറിവേറ്റീവ് ഓഫ് പവർ. അപ്പോൾ ഇവിടെ നമുക്ക് 2x ആണ് ക്വസ്റ്റ്യനിൽ തന്നിരിക്കുന്നത്. അപ്പോൾ ഡെറിവേറ്റീവ് ഓഫ് 2x വിത്ത് റെസ്പെക്ട് ടു x എന്താ 2 ആണ്. സോ 2e raised to 2x ആണ് dy by dx വരിക. അതാണ് 2e raised to 2x എഴുതിയിരിക്കുന്നത്. ഇനി നമുക്ക് at the point 0 1 എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ എക്സിന് 0 വൈക്ക് 1 കൊടുക്കാം. അപ്പോൾ ഇവിടെ എക്സിന്റെ വാല്യൂ ഉള്ളൂ, അപ്പോൾ എക്സിന് 0 കൊടുക്കാം. അപ്പോൾ നമുക്ക് 2 into e raised to 0 എന്ന് വരിക 2 ആണ് വാല്യൂ വരിക. e raised to 0 എന്ത് റേസ്റ്റും 0 എന്ന് പറയുന്നത് 1 അല്ലേ. സോ 2 ആണ് ഇവിടെ വാല്യൂ കിട്ടുന്നത്. ഇനി അപ്പോൾ ഇക്വേഷൻ ഓഫ് ടാൻജന്റ് നമുക്കറിയാം y മൈനസ് y നോട്ട് ഇസ് ഈക്വൽ ടു m ഇൻറ്റു എക്സ് മൈനസ് എക്സ് നോട്ട് അല്ലേ. ഇതിൽ ഈ എക്സ് നോട്ടും വൈ നോട്ടാണ് 0 1 തന്നിരിക്കുന്നത്. m ആണ് നമ്മളിപ്പോൾ കണ്ടുപിടിച്ചത് dy by dx 2 എന്നുള്ള വാല്യൂ കിട്ടി. ഇനി നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. അപ്പോൾ y മൈനസ് y നോട്ട് പറഞ്ഞാൽ 1 ആണ്, ഇസ് ഈക്വൽ ടു m എന്ന് പറഞ്ഞാൽ 2 കിട്ടി, ഇൻറ്റു എക്സ് മൈനസ് എക്സ് നോട്ട് എന്ന് പറഞ്ഞാൽ 0 ആണ്. അത് ജസ്റ്റ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക, റീഅറേഞ്ച് ചെയ്താൽ 2x മൈനസ് y പ്ലസ് 1 ഇസ് ഈക്വൽ ടു 0. ഓക്കെ, ഇതാണ് നമുക്കിപ്പോൾ കിട്ടിയ ഇക്വേഷൻ. ഇനി ഒരു കണ്ടീഷൻ കൂടി തന്നിട്ടുണ്ട്, അത് എക്സ് ആക്സസിനെ മീറ്റ് ചെയ്യുകയാണെങ്കിൽ. ഓക്കെ, എക്സ് ആക്സസിനെ മീറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു പ്രത്യേകത എന്താ, എക്സ് ആക്സസിലെ വൈയുടെ വാല്യൂ എന്താ, എക്സിൽ വൈയുടെ വാല്യൂ എന്ന് പറയുന്നത് 0 അല്ല എക്സ് ആക്സസിൽ. സോ ഇവിടെ y 0 ആയിരിക്കുമല്ലോ നമുക്ക് തന്നിരിക്കുന്ന കണ്ടീഷനിൽ. അപ്പോൾ വൈയുടെ വാല്യൂ 0 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. അപ്പോൾ എക്സിന്റെ വാല്യൂ എന്താ കിട്ടുക 2x plus 1 is equal to 0. കാരണം y equal to 0 ആയി എക്സ് ആക്സസിൽ. അപ്പോൾ എക്സ് എന്ന് പറയുന്നത് എന്താ, ഇതിൽ നിന്ന് -12 കിട്ടും. Okay, so point എന്താണ് -12, 0. Ninth question. The line y is equal to x plus 1 is a tangent to the curve y square is equal to 4x at the point. ഏത് പോയിന്റിലാണ് ഈ ടാൻജന്റ് മീറ്റ് ചെയ്യുന്നതെന്ന് ചോദിക്കുന്നത്. അപ്പോൾ curve y square is equal to 4x ആണ്. And line y is equal to x plus 1. അതാണ് ടാൻജന്റ് ലൈനിന്റെ ഇക്വേഷൻ. ഏത് പോയിന്റിലാണ് അത് മീറ്റ് ചെയ്യുന്നതെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ 1 2 2 1 -1 2 2 -1. കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ 1 2 ആണ്. എക്സ്പ്ലനേഷൻ നോക്കാം. നമുക്ക് തന്നിരിക്കുന്നത് y is equal to x plus 1 അല്ലേ, അത് ഫസ്റ്റ് ഇക്വേഷൻ ആയിട്ട് മാർക്ക് ചെയ്യാം. സെക്കൻഡ് കർവിന്റെ ഇക്വേഷൻ വന്നിട്ട് y square is equal to 4x, സെക്കൻഡ് ഇക്വേഷൻ ആയിട്ട് മാർക്ക് ചെയ്യാം. ഇനി നമുക്ക് ഈ രണ്ട് ഇക്വേഷനിൽ ഒരെണ്ണം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം, ഒരു അൺനോൺ വേറെ അൺനോണിന്റെ ടേംസിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. അപ്പോൾ സബ്സ്റ്റിറ്റ്യൂട്ട് 1 in 2, അതായത് 1 എന്ന് പറഞ്ഞാൽ y is equal to x plus 1 ആണ്. ഇവിടെ y ഉണ്ടല്ലോ, അതിൽ x plus 1 കൊടുക്കാം. അപ്പോൾ y സ്ക്വയറിന് പകരം എന്താവും x plus 1 whole square is equal to 4x അങ്ങനെ തന്നെ എഴുതി. ഇനി a plus b whole square എക്സ്പാൻഡ് ചെയ്യുക, അതുപോലെ x square plus 1 plus 2x is equal to 4x. അപ്പോൾ അതായത് ഈ 4xനെ ഇനി LHS കൊണ്ടുപോയാൽ 2x minus 4x വരും അല്ലേ. അതായത് അത് -2x അല്ലേ, അതാണ് ഈ ടേം -2x എഴുതിയിരിക്കുന്നത്. x square minus 2x plus 1 is equal to 0. ഇതെന്ന് പറയുന്നത് നോർമലി a minus b whole square ഫോം, അതായത് x minus 1 whole square is equal to 0 ഫോമാണ് അല്ലേ. അപ്പോൾ ഇതിൽ x square minus 2x plus 1 എന്ന് പറഞ്ഞാൽ x minus 1 whole square ആണ്. RHS ഓൾറെഡി 0 ഉണ്ട്, അത് ഈക്വൽ ടു 0 എഴുതി. അപ്പോൾ സാധാരണ x minus 1 whole square is equal to 0 എന്ന് പറഞ്ഞാൽ മീനിങ് എന്താ, x minus 1 is equal to 0 എന്നാണ്, അതായത് x is equal to 1. അപ്പോൾ xന്റെ വാല്യൂ നമുക്ക് 1 കിട്ടി. ഇനി നമ്മൾ ഫസ്റ്റ് ഇക്വേഷനിൽ xന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. y is equal to x plus 1 x equal to 1 കൊടുക്കാം. അപ്പോൾ y യുടെ വാല്യൂ 2 കിട്ടി. അപ്പോൾ ലൈൻ y is equal to x plus 1 is a tangent to the curve y square equal to 4x at the point എന്താ x equal to 1 y is equal to 2, അതായത് 1 2. Last question. The function f of x is equal to x plus cos x is always increasing, always decreasing, increasing for a certain range of x, none of these. ഇതിൽ കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്, ഓൾവേസ് ഇൻക്രീസിങ്. ഇൻക്രീസിങ് ഫംഗ്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, നോർമലി നമ്മൾ പറയുന്നത് x1ഉം x2 രണ്ട് പോയിന്റ്സ് എടുക്കുക, എക്സിന്റെ വാല്യൂ ഇൻക്രീസ് ചെയ്യുന്നതനുസരിച്ച് എഫ് ഓഫ് എക്സിന്റെ വാല്യൂ ഇൻക്രീസ് ചെയ്യും. ഇനി ബേസിക്കലി കാൽക്കുലസിന്റെ ടേംസിൽ എടുക്കുകയാണെങ്കിൽ, അതായത് ഡെറിവേറ്റീവ്സിന്റെ ടേംസിൽ പറയുകയാണെങ്കിൽ എഫ് ഡാഷ് ഓഫ് എക്സ് എന്ന് പറയുന്നത് ഗ്രേറ്റർ ദാൻ, അതായത് ഗ്രേറ്റർ ദാൻ 0 ആണ്. അപ്പോൾ ആ കേസിലാണെങ്കിൽ അത് ഇൻക്രീസിങ് ഫംഗ്ഷൻ എന്നും പറയും. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് തന്നിരിക്കുന്ന എഫ് ഓഫ് എക്സ് എന്താ, എക്സ് പ്ലസ് കോസ് എക്സ് ആണ്. അപ്പോൾ എഫ് ഡാഷ് ഓഫ് എക്സ് ജസ്റ്റ് കണ്ടുപിടിക്കാം. എഫ് ഡാഷ് ഓഫ് എക്സ് എന്ന് പറയുന്നത് എന്താ, എക്സിന്റെ ഡെറിവേറ്റീവ് എന്ന് പറയുന്നത് 1 ആണ്, കോസ് എക്സിന്റെ ഡെറിവേറ്റീവ് മൈനസ് സൈൻ എക്സ് ആണ് അല്ലെ. അപ്പോൾ 1 മൈനസ് സൈൻ എക്സ് ആണ് എഫ് ഡാഷ് ഓഫ് എക്സ് വരിക. ഇനി ഇവിടെ 1 മൈനസ് സൈൻ എക്സിന്റെ വാല്യൂ നോക്കുക, അതായത് നമുക്കിപ്പോൾ കിട്ടിയ എഫ് ഡാഷ് ഓഫ് എക്സ് എന്ന് പറയുന്നത് 1 മൈനസ് സൈൻ എക്സ് ആണ്. ഈ 1 മൈനസ് സൈൻ എക്സിൽ സൈൻ എക്സിന്റെ വാല്യൂ എന്തായിരിക്കും, റേഞ്ച് ഓഫ് വാല്യൂ എന്തായിരിക്കും നമുക്കറിയാം, ഓൾറെഡി നമ്മൾ ട്രിഗ്നോമെട്രിയിൽ പഠിച്ചിട്ടുള്ളതാണ്. സൈൻ എക്സിന്റെ റേഞ്ച് എന്ന് പറയുന്നത് -1 മുതൽ +1, അതിന്റെ ഇടയിലാണ് വാല്യൂ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുക.
സോ ഈ 1 മൈനസ് ഈ സൈൻ എക്സ് എന്നുള്ള ടേം എന്തായിരിക്കും? അപ്പോൾ എന്തായാലും ഈ റേഞ്ചിൻ്റെ ഉള്ളിലായിരിക്കും. സൈൻ എക്സിൻ്റെ -1ൻ്റെ 1ൻ്റെ ഇടയിലായിരിക്കും. സോ എഫ് ഡാഷ് ഓഫ് എക്സിൻ്റെ വാല്യൂ എന്തായിരിക്കും? എന്തായാലും ഗ്രേറ്റർ ദാൻ 0 ആയിരിക്കുമല്ലോ. അത് കാരണം ഈ നമുക്കിപ്പോൾ തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ എക്സ് പ്ലസ് കോസ് എക്സ് എന്ന് പറയുന്ന ഫംഗ്ഷൻ എന്തായാലും ഇൻക്രീസിങ് ആയിരിക്കും. കാരണം എഫ് ഡാഷ് ഓഫ് എക്സ് നമ്മൾ ജസ്റ്റ് ആദ്യം കൺസിഡർ ചെയ്തു. അപ്പോൾ അതിൽ 1 മൈനസ് സൈൻ എക്സ് ആണ് നമുക്ക് കിട്ടിയത്. സൈൻ എക്സിൻ്റെ റേഞ്ച് നമുക്കറിയാം -1ൻ്റെയും 1ൻ്റെ ഇടയിലാണ്. അപ്പോൾ 1 മൈനസ് ആ വാല്യൂസ്, ആ റേഞ്ച് ഓഫ് വാല്യൂസ് ചെയ്ത് നോക്കിയാലും നമുക്കറിയാം എന്തായാലും 0നേക്കാളും ഗ്രേറ്റർ ആയിരിക്കും. ഓക്കെ, സോ അത് കാരണം തന്നിരിക്കുന്ന ഫംഗ്ഷൻ ഓൾവേസ് ഇൻക്രീസിങ് ഫംഗ്ഷൻ ആണ്. ഓക്കെ, താങ്ക് യു.